ഹലോ ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുടെ മൺഡേ മോട്ടിവേഷൻ്റെ ദിവസമാണ്. മൺഡേ മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളിൽ പലർക്കും അത് ഇഷ്ടമാണെന്ന് എനിക്ക് അറിയാം. കാരണം ഞാൻ കമൻറ്റ് ബോക്സ് വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾ തരുന്ന റെസ്പോൺസ്. വളരെ സന്തോഷമുണ്ട്, താങ്ക് യു സോ മച്ച്. പിന്നെ അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ഭർത്താക്കന്മാർ ചെയ്യാൻ പാടില്ലാത്ത 5 കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ നല്ല നല്ല കമൻറ്റ്സാണ് വന്നത്, വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് ഞാൻ കണ്ടത്. എങ്കിൽ കുറച്ച് ആൾക്കാരുടെ സജഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സൈഡ് മാത്രം പറയുന്നത് ശരിയല്ല ചേച്ചി, മറ്റേ സൈഡും പറയണം. അതായത് സ്ത്രീകൾ, അതായത് ഭാര്യമാരും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചും കൂടി ഒന്ന് മെൻഷൻ ചെയ്യണം എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും മെൻഷൻ ചെയ്യണം, കാരണം ഒരു കോയിൻ്റെ 2 വശങ്ങളാണ് ഭാര്യയും ഭർത്താവ്. അപ്പോൾ ഒരു സൈഡ് മാത്രം പറയുന്നത് ശരിയല്ലല്ലോ. പല വിഷയങ്ങളും നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാ വിഷയത്തിൻ്റെയും 2 വശങ്ങളുണ്ട്. അപ്പോൾ ഒരു സൈഡ് മാത്രം ചർച്ച ചെയ്താൽ ആ വിഷയം കംപ്ലീറ്റ് ആവില്ല. കാരണം ഏത് ഇപ്പോൾ ഒരു ശബ്ദം ഉണ്ടായാലും ഒരു കൈ മാത്രം അടിച്ചാൽ ശബ്ദം ഉണ്ടാവില്ല. എപ്പോഴും ഒരു പ്രതലം വേണം അല്ലേ? അപ്പോൾ 2 കൈ അടിച്ചാൽ മാത്രമേ ശബ്ദം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു വിഷയം നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ അത് സബ്ജക്റ്റീവായിട്ടല്ല നമ്മൾ കാണേണ്ടത്, ഒബ്ജക്റ്റീവായിട്ടുള്ളൊരു അനാലിസിസ് തന്നെ അതിന് വേണം. അപ്പോൾ ഒരു വഴക്ക്, കുടുംബ വഴക്ക് നടക്കുമ്പോൾ എന്തായാലും നമ്മളെപ്പോഴും ഭർത്താക്കന്മാരെയാണ് കുറ്റം പറയുന്നത്. അയ്യോ ഭർത്താവ് ശരിയല്ല, ഭർത്താവ് അങ്ങനെ ചെയ്തു, ഭർത്താവ് ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എപ്പോഴും പുരുഷന്മാരെ മാത്രം, ഭർത്താവിനെ മാത്രം ടാർഗറ്റ് ചെയ്യാതെ, അപ്പോൾ സാധാരണഗതിയിൽ ഒരു വഴക്കുണ്ടാകുമ്പോൾ എപ്പോഴും ഭർത്താവിനെ മാത്രം കുറ്റം പറയുക, ഭർത്താവ് അങ്ങനെയാണ്, ഭർത്താവ് ഇങ്ങനെയാണ്, ഭർത്താവിൻ്റെ ഭാഗത്താണ് തെറ്റ് എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഭാര്യയുടെ ഭാഗത്തുനിന്നും എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടോ, മിസ്റ്റേക്സ് ഉണ്ടോ എന്നും കൂടി ഒന്ന് അനലൈസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ആലോചിക്കാനായിട്ട് ശ്രമിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. സ്ത്രീകളുടെ ഭാഗത്തുനിന്നും, അതായത് ഭാര്യയുടെ ഭാഗത്തുനിന്നും പലപ്പോഴും പല വീടുകളിലും തെറ്റുകൾ സംഭവിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടും ആ ഒരു ദാമ്പത്യത്തിൽ ഒരുപാട് വിള്ളലുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 സൈഡ് നമ്മൾ നോക്കിയേ പറ്റുള്ളൂ. അത് ഒരു പ്രധാന പോയിൻ്റാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടതായ 8 കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. 8 ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ്. അപ്പോൾ ഇത് പറയുന്നതിന് മുന്നോടിയായിട്ട് ഒരു കാര്യം കൂടി പറയാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഭർത്താക്കന്മാർ, അതായത് പുരുഷന്മാർ, ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത 5 കാര്യങ്ങൾ സ്ത്രീകൾക്കും ഒരുപോലെ ബാധകമാണ്. അവരും മനഃപൂർവ്വമായിട്ട് തന്നെ അങ്ങനെ അറിയാതെയോ അറിഞ്ഞോ ചെയ്യുന്നുണ്ടെങ്കിൽ അത്തരം രീതിയിൽ പെരുമാറാതിരിക്കാൻ ശ്രമിക്കണം. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. ഇനി ഞാൻ പറയാൻ പോകുന്ന 8 പോയിൻറ്സ് കൂടി ശ്രദ്ധിച്ച് കേൾക്കുക. ആദ്യത്തെ പോയിൻറ്റ്, ഒരു വിവാഹബന്ധത്തിലൂടെ 2 വ്യക്തികൾ ഒന്നാകുമ്പോൾ, ഭാര്യയും ഭർത്താവും ഒരു ഉടമ്പടിയാണ്, ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ആദ്യ അവസാനം പരസ്പരം വിശ്വസിച്ച് പിന്നെ പരസ്പരം സുഖത്തിലും ദുഃഖത്തിലും പങ്കാളികളായി മുന്നോട്ട് പോകാമെന്നുള്ളതാണ്. അപ്പോൾ ഒരു കമ്പാനിയൻഷിപ്പും കൂടിയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഭർത്താവ് എല്ലാ കാര്യത്തിനും ഭാര്യയെ ഡിപ്പെൻഡ് ചെയ്യുന്നു, ഭാര്യ എല്ലാ കാര്യത്തിനും ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു. അപ്പോൾ ജീവിതത്തിൽ ആ ഭാര്യയുടെ ജീവിതത്തിൽ ആരായിരിക്കണം ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ? ഭർത്താവ് തന്നെ ആയിരിക്കണം, തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും ബന്ധുക്കളെയൊക്കെ മറക്കണമെന്നല്ല, അവർക്ക് അവരുടേതായ സ്ഥാനമാനങ്ങളുണ്ട്, അവരെ നോക്കേണ്ട പോലെ നോക്കുവാണ്. പക്ഷേ ജീവിതത്തിൽ പിന്നെ എപ്പോഴും ഭർത്താവിനായിരിക്കണം ഒന്നാം സ്ഥാനം, ഫസ്റ്റ് പ്രിഫറൻസ്. അപ്പോൾ ഏറ്റവും പ്രിഫറൻസ്, ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഭർത്താവ് തന്നെ ആയിരിക്കണം. അത് വളരെ പ്രധാനമാണ്. അങ്ങനെ ചെയ്യാത്ത ചില വീടുകളിൽ അങ്ങനെ സംഭവിക്കാറുണ്ട്. പല വീടുകളിലും ഇഷ്യൂസ് ഉണ്ടാകും, പറയുക അത് ഭാര്യയ്ക്ക് അവരുടെ അമ്മയോടും അച്ഛനോടും ഒക്കെയാണ് കൂടുതൽ കമ്മിറ്റ്മെൻറ്റ്, കൂടുതൽ ലോയൽറ്റി, ഭർത്താവിന് സെക്കൻഡ് പ്ലേസാണ് കൊടുക്കുന്നത്. പിന്നെ ഭാവിയിൽ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ മക്കളോട് കൂടുതൽ പ്രിഫറൻസ് കൊടുത്തിട്ട് ഭർത്താവിനെ സൈഡ് ലൈൻ ചെയ്യുന്ന ഭാര്യമാരുണ്ട്. അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴേക്കും ഭർത്താവിൻ്റെ മനസ്സിൽ വരുന്ന ചിന്ത എന്താ, എന്നോട് അവൾക്ക് സ്നേഹമില്ല, എനിക്ക് അവളുടെ ഹൃദയത്തിൽ എനിക്ക് 2 സ്ഥാനമേ ഉള്ളൂ അല്ലെങ്കിൽ 3 സ്ഥാനമേ ഉള്ളൂ എന്നൊക്കെ ഉള്ളൊരു കോംപ്ലക്സ് ഡെവലപ്പ് ചെയ്യും. അത് സ്നേഹം കൂട്ടാനല്ല, അകന്നു പോകാനാണ് കൂടുതൽ ഉപകരിക്കുക. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ മനഃപൂർവ്വം ശ്രദ്ധിക്കണം. പിന്നെ 2 പോയിന്റ് എന്ന് പറയുമ്പോൾ ചില ഭാര്യമാരുടെ മനസ്സിലെങ്കിലും ഉണ്ടാകും, ഞാനാണ് ശരി, ഞാനാണ് ശരി, എൻ്റെ ചിന്തകളാണ് ശരി, എൻ്റെ കാഴ്ചപ്പാടാണ് ശരി, ഭർത്താവ് പറയുന്ന കാര്യങ്ങളൊക്കെ തെറ്റാണ് തെറ്റാണ്. അപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും ഒന്നിച്ചിരുന്ന കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ തെറ്റില്ല. 2 പേർക്കും 2 അഭിപ്രായങ്ങൾ ഉണ്ടാകാം, 2 പേരും കൂടി ചർച്ച ചെയ്ത് തീരുമാനങ്ങൾ. പക്ഷേ ഭർത്താവ് പറയുന്ന എല്ലാ കാര്യങ്ങളും തെറ്റാണ്, എൻ്റെ കാഴ്ചപ്പാടാണ് വലുത്, ഞാൻ പിടിച്ച മുന്നിൽ 3 കൊമ്പ് എന്ന് പറഞ്ഞൊരു വാശിയോട് കൂടിയുള്ളൊരു ഈഗോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അത് തെറ്റാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ഭർത്താക്കന്മാർ ഇഷ്ടപ്പെടണമെന്നില്ല. അതിന് പകരം ഭാര്യമാർ എന്താ ചെയ്യേണ്ടത്, ചിന്തിക്കുക, 2 പേരും തമ്മിൽ ചർച്ച ചെയ്ത് കാര്യങ്ങൾ എടുക്കുക. പക്ഷേ അല്ലാണ്ട് ഒരു അഡമൻറ്റ് സ്റ്റാൻഡ് എടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല, ഞാൻ പറയുന്നതാണ് ശരി, എൻ്റെ ചിന്തകളാണ് ശരി എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് മാറ്റിവെക്കുക. ഓക്കെ, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അത് സെക്കൻഡ് പോയിൻറ്റ്. ഇനി 3rd ശ്രദ്ധിക്കേണ്ട കാര്യം, പൊതു സദസ്സുകളിൽ, അത് കുടുംബ സദസ്സുകളാകാം, ബന്ധുക്കളുടെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ആകാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ഒരു ഗെറ്റ് ടുഗെദർ ആകാം, അവിടെയൊക്കെ ഭർത്താവ് കുറച്ച് നല്ല ഹീറോയിസം പോലെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമായിരിക്കാം. ഒരു നല്ല കാര്യം ചിലപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അന്നേരം ഭാര്യ ചാടി കയറി ഭർത്താവിൻ്റെ ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു സെൻറ്റൻസ് കംപ്ലീറ്റ് ചെയ്യാൻ സമ്മതിക്കാതെ ബാക്കി അങ്ങ് പറഞ്ഞ് പൂർത്തിയാക്കാൻ നോക്കുക.
ഇടയ്ക്കത് സംസാരിക്കുക. പിന്നെ രണ്ടാമത് ഹസ്ബൻഡ് പറയുന്ന കാര്യങ്ങൾ ഭാര്യയ്ക്ക് തോന്നും അയ്യോ പറയുന്നത് ശരിയല്ലല്ലോ, രണ്ടുപേർക്കും അറിയുന്ന ഫാക്ട്സ് ആയിരിക്കാം. അപ്പോൾ ഭർത്താവ് തെറ്റിച്ചായിരിക്കാം പറയുന്നത്, അല്ലെങ്കിൽ കുറച്ചുകൂടെ കൂട്ടിയായിരിക്കാം പറയുന്നത്, അല്ലെങ്കിൽ കുറച്ചായിരിക്കാം പറയുന്നത്. അപ്പോൾ ഭാര്യ ഉടനെ അവിടെ ചാടി കയറി കറക്റ്റ് ചെയ്യാൻ നോക്കുക. അങ്ങനെയൊന്നും അല്ലല്ലോ, എനിക്കറിയുന്ന കാര്യമല്ല, അതങ്ങനെയല്ല, ചേട്ടൻ പറയുന്നത് ശരിയല്ല, ഇങ്ങനെയാണ് കാര്യം എന്നൊക്കെ പറയുമ്പോൾ അവിടെ ചുറ്റും കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ എന്താ ചെയ്യുക? അവരിതൊക്കെ നോട്ട് ചെയ്യുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഭർത്താവിന് ഭയങ്കരമായിട്ട് ഈഗോ ഹേർട്ടാവും, പുള്ളിയെ ഒന്ന് താഴ്ത്തി കെട്ടുന്ന പോലെ തോന്നും. അപ്പോൾ ഭാര്യ അവിടെ കുറച്ചുകൂടി ഐ എം ഇൻ കൺട്രോൾ എന്നുള്ള രീതിയിൽ ബിഹേവ് ചെയ്യുന്ന പോലെയൊക്കെ തോന്നും. അപ്പോൾ അതും നല്ലൊരു പ്രവണതയല്ല. അപ്പോൾ ഭാര്യമാർ അങ്ങനെ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഭർത്താക്കന്മാരെ കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്യുള്ളൂ, നിങ്ങളോട് സ്നേഹം കൂടുകയില്ല, കുറയുള്ളൂ. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ള തേർഡ് പോയിന്റ്. അപ്പോൾ നാലാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ പല വീടുകളിലും ഭാര്യമാർ ഇങ്ങനെ വളരെ ഇറിറ്റേറ്റഡ് ആയിട്ട് വളരെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നടക്കും. എനിക്ക് വീട്ടു ജോലിയുണ്ട്, പിന്നെ അതുകൂടാതെ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കണം, കുഞ്ഞുങ്ങളെ ട്യൂഷന് കൊണ്ടുപോകണം, സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരണം, പിന്നെ വീട്ടിൽ എന്താ പറയുക, തുണി അലക്കണം, തുണി അലക്കിയിട്ടിരിക്കുന്നത് തിരിച്ചെടുത്തുകൊണ്ട് വരണം, പച്ചക്കറി വാങ്ങാൻ പോകണം, അല്ലെങ്കിൽ അത് ചെയ്യണം ഇത് ചെയ്യണം, 100,000 ജോലിയുണ്ട്, എന്തൊരു കഷ്ടമാണ്, ഒരു സഹായവും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സ്വയം പരിതപിച്ചുകൊണ്ട് നടക്കുക, അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായി അത്തരം ഈ പരിഭവങ്ങളൊക്കെ പങ്കുവയ്ക്കുക, വീട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുക, ഭർത്താവിനോട് തന്നെ ചിലപ്പോൾ ചെന്ന് വഴക്കുണ്ടാക്കുക, എന്താ ഇതൊന്നും ചെയ്തിന്ന് കാണുന്നില്ല, ഞാൻ ഇത്രയും ജോലി ചെയ്യുന്നില്ല എന്നൊക്കെ അങ്ങനെയൊക്കെ പറയുമ്പോൾ എന്താണ് മനസ്സിൽ വിചാരിക്കേണ്ടത്? നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഭാര്യമാർ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും ഒരു ഭാര്യയുടെ മനസ്സ് കാണുന്ന ആൾ തന്നെ ആവണം എന്നില്ല, മൈൻഡ് റീഡ് ചെയ്യാൻ പറ്റുന്ന ആളാവണം എന്നില്ല, ഒരു മൈൻഡ് റീഡറായിട്ട് നമുക്ക് സങ്കല്പിക്കേണ്ട കാര്യമില്ല. കാര്യം ചില ഭർത്താക്കന്മാർ അങ്ങനെയാണ്, പറഞ്ഞാൽ മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ള കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ വർക്ക് പാറ്റേൺ എങ്ങനെയാണ്, വീട്ടിലെ ജോലിയെല്ലാം നിങ്ങൾ രണ്ടുപേരും കൂടി ഷെയർ ചെയ്യാനായിട്ട് നിങ്ങളൊരു എഗ്രിമെൻറ്റിൽ എത്തിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ചേട്ടൻ ഇന്ന ഇന്ന കാര്യങ്ങൾ എന്നെ സഹായിക്കണം, എനിക്ക് ഇത്ര ജോലിയുണ്ട്, ചേട്ടൻ കുഞ്ഞുങ്ങളുടെ കാര്യം ഒന്ന് നോക്കുമോ, അല്ലെങ്കിൽ വെളിയിൽ പോയി പർച്ചേസ് ചെയ്തുകൊണ്ട് വരുമോ, അല്ലെങ്കിൽ തുണി വിരിച്ചിട്ടിരിക്കുന്ന ഒന്ന് എടുത്തുകൊണ്ട് വരുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ തമ്മിലൊരു ആശയവിനിമയം നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് അത് പറഞ്ഞിട്ടും ചെയ്തു തന്നില്ലെങ്കിൽ ഓക്കെ ഫൈൻ, അതല്ലാതെ കാര്യം പറയാണ്ട് മനസ്സിൽ വെച്ചിട്ട് പിന്നെ അത് അറിഞ്ഞ് ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നതിലും യാതൊരു അർത്ഥമില്ല. വഴക്കുണ്ടാക്കുന്നതിൽ മാത്രമല്ല സ്വയം ഫ്രസ്ട്രേറ്റഡ് ആകുന്നതിലും അർത്ഥമില്ല. അപ്പോൾ അത് ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി നിങ്ങളുടെ മനസ്സ് വായിക്കുന്ന ആളാണ് എന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ചിലപ്പോൾ മനസ്സ് വായിച്ച് കണ്ടറിഞ്ഞ് ചെയ്തു തരുന്ന ഭർത്താക്കന്മാരുണ്ടാകാം, ഞാനിതൊരു ജനറൽ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് പറഞ്ഞല്ല, പക്ഷേ മെജോറിറ്റിക്കും സംഭവിക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതാണ് അടുത്ത പോയിന്റ്. ഇനി അഞ്ചാമത്തെ പോയിന്റിലേക്ക് ഞാൻ കടക്കുകയാണ്. കാര്യം അബദ്ധങ്ങൾ പറ്റാത്ത മനുഷ്യരില്ല. അപ്പോൾ ഭർത്താവും ഭാര്യയാണെങ്കിലും ഭാര്യയ്ക്കും അബദ്ധം പറ്റാം, ഭർത്താവിനും അബദ്ധം പറ്റാം. പക്ഷേ ഒരു ഭാര്യയും ഭർത്താവും ഒരു യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും ഭർത്താവാണല്ലോ ലീഡ് ചെയ്യുന്നത്, ദാറ്റ് ഈസ് മാസ്റ്റർ ഓഫ് ദ ഹൗസ് എന്നുള്ള നിലയ്ക്ക് ഭർത്താവായിരിക്കും കാർ ഡ്രൈവ് ചെയ്യുന്നത്, ഇങ്ങനെ ചിലപ്പോൾ ലീഡ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഭാര്യ കൂടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു പക്ഷേ ഒരു ഫോർ എക്സാമ്പിൾ ഒരു റെസ്റ്റോറൻറ്റ്, പുതിയൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങി അത് അന്വേഷിച്ച് പോവാണ്. അത് കുറച്ച് ദൂരെയാണ്, നല്ല ഫുഡാണെന്നൊക്കെ കേട്ടിട്ട് പോവാണ്, ആ ഒരു എക്സോട്ടിക് ലൊക്കേഷനിലേക്ക് പോവാണ്. പിന്നെ അത് കുറേ ഇടവഴികളിലൂടെയൊക്കെ കടന്നു പോകേണ്ട വഴിയായിരിക്കാം, അതൊരു ഇഷ്യൂ. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു വിവാഹ റിസപ്ഷന് കുറച്ച് അകലെയാണ്, ആ ഒരു ഹാള് തപ്പിപ്പോവാണ്. ഇങ്ങനെ പല പല കാര്യങ്ങൾക്ക് ഒന്നിച്ച് സഞ്ചരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ചിലപ്പോൾ വഴി തെറ്റി ഭർത്താവ് വേറെ ചില ഊടുവഴികളിലൂടെയൊക്കെ കറങ്ങി കറങ്ങി ഈ പറയുന്ന സ്ഥലത്ത് സമയത്തിനെത്തുന്നില്ല, പിന്നെയും കറങ്ങിക്കൊണ്ടേ ഇരിക്കുന്നു. ചിലപ്പോൾ ഒരേ വഴിയിലൂടെ രണ്ടോ മൂന്നോ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു, പലരോടും വിളിച്ച് ചോദിക്കുന്നുണ്ട്, വഴിയിൽ നിർത്തി ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് പോവുകയാണെങ്കിൽ പോലും ചിലപ്പോൾ അബദ്ധങ്ങൾ പറ്റാം. അങ്ങനെ ഉള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റാത്തൊരു ഭർത്താവായിരിക്കാം, അല്ലെങ്കിൽ അത്തരം ആലോചനകൾ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവില്ല. എങ്കിലും ഇതിങ്ങനെ പറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഈ അബദ്ധം പറ്റുമ്പോൾ ഭാര്യ സൈഡിലിരുന്ന് ഇങ്ങനെ എന്താ പറയുക, നാഗ് ചെയ്ത് തുടങ്ങുകയാണ്, പറഞ്ഞ് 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 അത് എന്താണിത് നോക്കാതെ വന്നു, അത് നേരത്തെ ചോദിച്ചിട്ട് വരണ്ടേ, ഇത് കണ്ടെത്തേണ്ടത്, ഈ സമയത്തിന് എത്തുന്നില്ലല്ലോ, ഇതെന്താണ് കാണിക്കുന്നത്, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് ഇങ്ങനെ സൈഡിലിരുന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ എന്തായിരിക്കും ഭർത്താവിൻ്റെ മനസ്സിലൂടെ പോവുക? തീർച്ചയായിട്ടും ഒരു നല്ല ചിന്തകളൊന്നും ആയിരിക്കില്ല, വളരെയധികം ഇറിറ്റേറ്റഡും ദേഷ്യത്തിലും ആയിരിക്കും ഭർത്താവിൻ്റെ മനസ്സിൽ ആ ഒരു തോട്ട്. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ? ഇപ്പോൾ കണ്ടെത്താൻ പോകുന്ന സ്ഥലം കണ്ടെത്താൻ സാധിക്കുമോ? ഭാര്യ ഇങ്ങനെ നാഗ് ചെയ്ത് കൂടെ ഇരുന്ന് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാമെന്നല്ലാണ്ട് അതുകൊണ്ട് ഭർത്താവിന് പോസിറ്റീവായിട്ട് എന്തെങ്കിലും കിട്ടും? നമ്മൾ എത്തേണ്ട സ്ഥലത്ത് ഫാസ്റ്റായിട്ട് എത്തും ഇല്ലല്ലോ. അപ്പോൾ അവിടെ എന്താ ചെയ്യേണ്ടത്? അവിടെ സൈലൻസ് ആണ് ഏറ്റവും നല്ല ഒരു ആയുധം. ഭാര്യയ്ക്ക് ചിലപ്പോൾ ഇറിറ്റേഷനൊക്കെ ഉണ്ടാകാം, എങ്കിലും മിണ്ടാതിരിക്കാം. അപ്പോൾ സൈലൻ്റായിട്ടിരുന്നാൽ അത് ഒരുപാട് ഗുണം ചെയ്യും. അതിന് പകരം ഇങ്ങനെ സംസാരിച്ചു തുടങ്ങിയാൽ അതൊരു വഴക്കിൽ മാത്രമേ കലാശിക്കുകയുള്ളൂ. അതിനൊരു മറുപടിയായി തിരിച്ചൊരു കാര്യം പറഞ്ഞു, അവസാനം ആ പ്രോഗ്രാമിന് ഇറങ്ങി ആ സ്ഥലത്ത് എത്തിക്കഴിയുമ്പോൾ രണ്ടുപേരുടെ മുഖവും വേർത്തിരിക്കും, പരസ്പരം മിണ്ടാത്ത രീതിയിലായിരിക്കും കാര്യങ്ങൾ ആകെ മൂഡ് ഓഫ് ആവും. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക. അത് ഭാര്യമാർ മനഃപൂർവ്വം വിചാരിച്ചാൽ മാത്രം മതി. ഇനി ആറാമത്തെ പോയിന്റിലേക്ക് ഞാൻ കടക്കുകയാണ്. ആറാമത്തെ പോയിന്റും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് സെക്സ് എന്ന് പറയുന്ന ഒരു കാര്യം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് അവർ തമ്മിൽ എന്തായാലും ദാമ്പത്യത്തിൻ്റെ ഇടയിൽ സെക്സ് നിർബന്ധമായി ഉണ്ടാകേണ്ട കാര്യം തന്നെയാണ്. ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടാകും, അപ്പോൾ അവർ തമ്മിലുള്ള കെമിസ്ട്രിയും വളരെ പ്രധാനമാണ്. ആ പ്രാധാന്യം അർഹിക്കുന്ന ആ ഒരു കാര്യത്തിന് പലപ്പോഴും ചില സ്ത്രീകൾ, അതായത് ഭാര്യമാർ, സെക്സിനെ ഒരു ബാർഗെയിനിങ് ആയിട്ട് ഉപയോഗിക്കും. അതായത് ഏതെങ്കിലും ഒരു കാര്യം സാധിച്ചു തരാൻ, എന്നാൽ മാത്രമേ
ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സെക്സ് നന്നായി നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഒരു കാര്യം സാധിച്ചു തന്നില്ലെങ്കിൽ അത് ഭർത്താവിനെ ഡിനൈ ചെയ്യുന്ന ഒരു രീതി. അപ്പോൾ സെക്സിനെ ഒരു ബാർഗെയിനിങ് പോയിന്റ് ആയിട്ട് എടുക്കുക, അതും തെറ്റാണ്. പിന്നെ ഈ സെക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു മറ്റൊരു കാര്യം കൂടിയുണ്ട്, അതായത് ജോലി കാര്യങ്ങളൊക്കെ വീട്ടിലെ വീട്ടുകാര്യങ്ങൾ വീട്ടിലെ അടുക്കള കാര്യങ്ങൾ മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തു ടയർഡായിട്ടിരിക്കുമ്പോൾ നിർബന്ധപൂർവ്വം സെക്സിലേക്ക് ഭാര്യമാരെ കൊണ്ടുവരുന്നത് ഭർത്താക്കന്മാരുടെ ഭാഗത്തു നിന്ന് ഒഴിവാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എങ്കിലും സെക്സ് ചെയ്യാണ്ടിരിക്കാനുള്ളൊരു എക്സ്ക്യൂസായിട്ട് വീട്ടിനകത്ത് ജോലി കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതും ശരിയല്ല. അപ്പോൾ ഈ കാര്യങ്ങളിലും ഒരു കെമിസ്ട്രി എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തു പോകാൻ സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതും അവർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ് സെവൻത് പോയിൻ്റ്. അതായത് ഭർത്താക്കന്മാരും ഭാര്യമാരും തമ്മിൽ സംസാരിക്കുന്ന വിഷയങ്ങൾ, ലോകത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും ചർച്ച ചെയ്യുക, അതായത് പ്രധാനമായിട്ട് കുടുംബ കാര്യങ്ങൾ, റൊമാൻറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെന്താ കുട്ടികളുടെ കാര്യങ്ങൾ, പിന്നെ ഫാമിലി ബഡ്ജറ്റിനെ കുറിച്ച്, അവരുടെ ജനറലായിട്ടുള്ള വെൽബീയിങ് കാര്യങ്ങൾ, ഇപ്പോൾ ടെലിവിഷനിലൊക്കെ കാണുന്ന കാര്യം, സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ എല്ലാ കാര്യങ്ങളും പരസ്പരം ഷെയർ ചെയ്യുക, എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ. പക്ഷേ ചില കാര്യങ്ങൾ ഭർത്താവും ഭാര്യയും തമ്മിൽ ചർച്ച ചെയ്താൽ ചിലപ്പോൾ അത് നല്ല രീതിയിൽ പോകണം എന്നില്ല. കാരണം ഫിസിക്കലി ആൻഡ് മെൻ്റലി പുരുഷനും സ്ത്രീയും രണ്ടും രണ്ട് രീതിയിലുള്ളൊരു ഗെറ്റപ്പും മേക്കപ്പും ഒക്കെ തന്നെയാണ്. കാരണം ശാരീരികമായും നല്ല അന്തരമുണ്ട്, ഷേപ്പ് വൈസും ഒക്കെ ആണിനും പെണ്ണിനും. അതുപോലെ തന്നെ മാനസികമായ ഇഷ്ടങ്ങളും വ്യത്യസ്തമാണ്. ഈ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, ആൺകുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന ടോയ്സ് എന്ന് പറഞ്ഞാൽ ഗണ്ണ്, പിന്നെന്താ കാറ്, റേസിങ്, അങ്ങനത്തെ കാര്യങ്ങളാണ്. പെൺകുട്ടികൾക്കാണെങ്കിലോ ഡോൾസ്, പിന്നെന്താ ഡോൾ ഹൗസ്, പിന്നെ ഡോളിനുള്ള മേക്കപ്പ് സാധനങ്ങൾ, അങ്ങനെ വളരെ ഡെലിക്കറ്റ് ആയിട്ടുള്ള സോഫ്റ്റ് ടോയ്സ് ഒക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസം ജീവിതത്തിൽ ആദ്യ അവസാനം ഉണ്ടാവും സാധാരണഗതിയിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്ത്രീകളോട് സംസാരിക്കുന്ന ചില വിഷയങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ഭാര്യയ്ക്ക് ഭാര്യയുടെ പെൺ സുഹൃത്തുക്കളുമായി സംസാരിക്കുമ്പോൾ പറയാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ ബ്യൂട്ടി പാർലർ വിശേഷങ്ങളാകാം, അതല്ലെങ്കിൽ മേക്കപ്പിൻ്റെ കാര്യങ്ങളാകാം, അല്ലെങ്കിൽ ഡ്രസ് റിലേറ്റഡ് കാര്യങ്ങളാകാം, അല്ലെങ്കിൽ കമ്മൽ മാല കാര്യങ്ങൾ, സ്വർണത്തിൻ്റെ കാര്യങ്ങളാകാം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ, സാരിയെക്കുറിച്ചാകാം. ഇത്തരം കാര്യങ്ങളൊക്കെ ഭർത്താവുമായിട്ട് ചർച്ച ചെയ്യാൻ പോയാൽ ചിലപ്പോൾ ഭർത്താവിന് അത് അത്ര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണം എന്നില്ല. അപ്പോൾ ഒരു ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ ചിലപ്പോൾ കൊടുത്തില്ല എന്നിരിക്കും. അപ്പോൾ ഭാര്യയ്ക്ക് ദേഷ്യം വെക്കണ്ടില്ല, ഞാൻ ഒരു കാര്യം പറയാൻ പോയപ്പോഴത്തേക്ക് പുള്ളിക്ക് ഒരു ഇൻട്രസ്റ്റും ഇല്ല, എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ തോന്നി വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം തന്നെയാണത്, ഒരിക്കലും ഭർത്താവിനെ ഒരു ഗേൾ ഫ്രണ്ട് ആയിട്ടൊന്നും കാണേണ്ട ആവശ്യമില്ല. ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഒരു പുരുഷനാണ്, ഒരു ബോയ് ഫ്രണ്ട് പോലെയാണ്, അതായത് നോട്ട് ലൈക്ക് എ ഗേൾ ഫ്രണ്ട്. അപ്പോൾ നമ്മളുടെ ഒരു പെൺ സുഹൃത്തല്ല, ആൺ സുഹൃത്തിനെ പോലെയാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, അവരും കൂടെ എൻജോയ് ചെയ്യുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ള ഒരു പോയിന്റ്. ഇനി നമ്മൾ ലാസ്റ്റ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ്, എട്ടാമത്തെ പോയിന്റ്. എട്ടാമത്തെ പോയിന്റ് എന്ന് പറയുമ്പോൾ ഒരു കാര്യം പ്രത്യേകം മനസ്സിൽ സൂക്ഷിക്കുക, നിങ്ങളുടെ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി ഒരു വലിയൊരു സൂപ്പർമാനോ സൂപ്പർ ഹീറോ അങ്ങനെയൊന്നും അല്ല. പിന്നെന്താണ്, ഒരു സാധാരണ മനുഷ്യനാണ്. നമ്മളെല്ലാവരും ഭാര്യയായാലും ഭർത്താവായെങ്കിലും ഒരു എക്സ്ട്രാ ഓർഡിനറി പവറുള്ള ആൾക്കാരൊന്നുമല്ല. ഒരു സാധാരണ മനുഷ്യൻ്റെതായ എല്ലാ ദോഷങ്ങളും ഗുണങ്ങളും ഒക്കെ ഉള്ള ആളാണ്. ഫ്ലോസ് ഉണ്ടാകാം. അപ്പോൾ എല്ലാത്തിലും നമ്മളൊരു സിനിമയിലൊക്കെ കാണുന്ന പോലെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സൂപ്പർ ഹീറോ ആണ് എന്നുള്ള ധാരണയിൽ അങ്ങനെ വിചാരിച്ച് ജീവിച്ചാൽ പലപ്പോഴും പല ഫ്ലോസും വരുമ്പോൾ, അല്ലെങ്കിൽ പല തെറ്റുകളും വരുമ്പോൾ, നിങ്ങൾ വിചാരിക്കുന്ന ലെവലിലേക്ക് ഉയർന്നു വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിരാശയാകും. അപ്പോൾ മാനസികമായിട്ട് അത് ആദ്യമേ തന്നെ കുറിച്ചിടുക. ആരും സൂപ്പർ ഹീറോസ് അല്ല. സിനിമയിൽ മാത്രമേ സൂപ്പർ ഹീറോസ് ഉള്ളൂ. ജീവിതത്തിൽ കുറ്റവും കുറവുമുള്ള മനുഷ്യരാണ് നമുക്ക് ചുറ്റുമുള്ളത്. അപ്പോൾ അത് മനസ്സിനെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും തിരിച്ചും മറിച്ചും അത് മാനസികമായിട്ടത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോയാൽ കൂടുതൽ സുഖകരമായ ഒരു ദാമ്പത്യ ജീവിതം നമുക്ക് കിട്ടും. ഇതെല്ലാവർക്കും അബദ്ധം പറ്റുന്നതാണ്. ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീ സമൂഹത്തിന് പലപ്പോഴായിട്ട് ഇതിലേതെങ്കിലുമൊക്കെ കാര്യങ്ങൾ അബദ്ധത്തിലൂടെ സംഭവിക്കുന്നതായിരിക്കാം. പക്ഷേ ഇതൊക്കെ പുരുഷന്മാരായ ഭർത്താക്കന്മാർക്ക് അത് ഇഷ്ടപ്പെടണം എന്നില്ല. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യണമെന്ന് ഞാൻ പറയുമ്പോൾ, ഇതൊരു ഭാര്യയും ഭർത്താവും തമ്മിൽ ഉള്ള ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ് ദാമ്പത്യ ജീവിതം. അപ്പോൾ നല്ല സന്തോഷത്തിൽ മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ രണ്ട് ഭാഗത്തുനിന്നും വിട്ടുവീഴ്ചകൾ വേണം. അപ്പോൾ ഭർത്താക്കന്മാർ ചെയ്യാൻ പാടില്ലാത്ത അഞ്ച് കാര്യങ്ങൾ ഭർത്താക്കന്മാർ ചെയ്യാതിരിക്കുക, ഭാര്യമാർ ആ അഞ്ച് കാര്യങ്ങളും ചെയ്യാതിരിക്കുക, കൂടാതെ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞ ഏഴ് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും കൂടി ചെയ്താൽ ഒരു പരിധിയിൽ കൂടുതൽ നിങ്ങൾക്ക് കുറച്ചുകൂടി സ്മൂത്തായിട്ടുള്ള ഒരു ദാമ്പത്യ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇതിലേതെങ്കിലുമൊക്കെ പോയിൻറ്റ്സ് നിങ്ങൾ അറിയാതെയാണെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ ബോധപൂർവ്വം അത് മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇനി ഫ്യൂച്ചറിൽ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്കാർ ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിലും നിങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുക. നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾ വിവാഹം കഴിച്ച് ജീവിക്കുമ്പോൾ ഇത്തരം അബദ്ധങ്ങളൊന്നും പറ്റാതെ കുറച്ചുകൂടി ആലോചിച്ച് ഓരോ കാര്യങ്ങളും സംസാരിക്കുക. അപ്പോൾ പല അവസരങ്ങളിലും സൈലൻസ് ഒരു ബെസ്റ്റ് മെഡിസിനാണ്. പലപ്പോഴും നമുക്ക് പലതും പറയാൻ തോന്നുന്ന സമയത്തും നമ്മൾ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണെങ്കിൽ ഒരുപാട് വഴക്കുകളും പ്രശ്നങ്ങളും ഒഴിവാക്കാം. അപ്പോൾ എത്രത്തോളം നമുക്ക് ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാം അതിനുവേണ്ടി മാക്സിമം ശ്രമിക്കുക. തീരെ നിവൃത്തിയില്ലാത്തൊരു ഘട്ടത്തിൽ മാത്രമേ പിരിഞ്ഞു പോകുന്ന കാര്യങ്ങൾ ചിന്തിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളിൽ ആർക്കെങ്കിലും ഒക്കെ എപ്പോഴെങ്കിലും ഒക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഐ ബി സോ ഹാപ്പി. അപ്പോൾ എന്തായാലും സന്തോഷം.
അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ വരിക, നമ്മൾക്ക് അവിടെ ഒരു ഓപ്പൺ ഡിസ്കഷൻ തന്നെ ചെയ്യാം, നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെന്താ കമൻറ്റ് ബോക്സിലൂടെ വന്ന് അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ താങ്ക് യു സോ മച്ച്, താങ്ക് യു ഫോർ വാച്ചിങ് ആൻഡ് കീപ് ഓൺ വാച്ചിങ് ലക്ഷ്മി നായർ വ്ളോഗ്സ്.